ഇതാ നമ്മുടെ ആശ്നക്കൊച്ചി എന്തൊക്കെ പറയുന്നു, അതേപോലെ തന്നെ ഹൈരിത പുറത്തോടൊപ്പുണ്ട്, ഇത് ഷാനി താറ്റ കാണിക്കുന്നു, പിന്നെ അതേപോലെ അപ്പോൾ എല്ലാ പിള്ളേരും വന്നിരുന്നു. ഇതേ അപ്പം നമുക്ക് കാണാം നമ്മുടെ ആദ്യം ദേ അവിടെ പെമ്പിളാരോട്ട് കോഴി അടിക്കുന്നത് കാണാം, അതേപോലെ തന്നെ ഇതേ ആദ്യം ഫ്രണ്ടിൽ വേറെ പെമ്പിളാരോട് കോഴി അടിക്കുന്നു. എല്ലാവരും അങ്ങനെ സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ക്ലാസ് കാര്യം തുടങ്ങുന്ന സമയമായി. മെൻ്റൽ ഹെൽത്ത് ഡേ, അതാ നമ്മൾ മെൻ്റൽ ഹെൽത്ത് ഡേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഓ മെറ്റനോയ ഡിപ്പാർട്ട്മെൻ്റ് ഓഫ് സൈക്കോളജി നടത്തുന്ന മെറ്റനോയ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. ഓ മുന്നിൽ കാണുന്നത് ഞാൻ തന്നെയാണ്, വിജൃംഭിച്ച കസേരകൾ, കുട്ടികളാരും കാത്തിരിക്കുകയാണ്. അത് പ്രെയറിൻ്റെ ടൈമാണ്, എല്ലാവരും എണീറ്റിരിക്കുന്നു. അത് കണ്ടെത്തിക്കൂടി ആരെയും നോക്കി നിൽക്കുന്നു. ഓക്കെ മൈ ഗോഡ്, മൈക്ക് നേരായിട്ടുള്ള അതിനുള്ള പ്രശ്നങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ ഹലിമ വായും പൊടിച്ചിരിക്കുന്നു. ഓ ആ ഇതാണ് നമ്മുടെ ആൻകൊച്ച്. ആൻകൊച്ച് വെൽക്കം സ്പീച്ച് ഒക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ വലിയ കാര്യത്തിന് പറയുന്നുണ്ട്. എല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചിട്ടിരിപ്പുണ്ട്. ദേ പിന്നെ നമ്മുടെ കാർത്തിക് പ്രവീൺ, പ്രവീൺ കാർത്തിക് ആയിട്ട് എണീറ്റ് പോകുന്നുണ്ട്, മടുത്തൂന്നി തോന്നുന്നു. എല്ലാവരും നല്ല ശ്രദ്ധയോടെ കേട്ടിരിപ്പുണ്ട്. ഇടയ്ക്ക് ഇവിടെ ഋഷി ചേട്ടൻ ചിരിച്ചൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ വൈസ് പ്രിൻസിപ്പൽ സാജു സാറ്. സാജു സാറ് നമുക്ക് മെറ്റനോയി എന്ന പരിപാടിയുടെ നല്ല വിശ്വാസം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും നല്ല ശ്രദ്ധയോടെ കേട്ടിരിപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ അക്ഷമയോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്താ പ്രോഗ്രാം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ സാജു സാറ് ഒരു വിഷസൊക്കെ നൽകിയിട്ട് നമുക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. പരിപാടി ഒന്ന് ഓർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാർ തന്നെയാണ് എത്തിയിട്ടുള്ളത്. എന്താ സാറ് ക്ലാസ് തുടങ്ങുകയാണ്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു മൊത്തത്തിൽ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബോറാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരുന്നിരുന്നു. ആ ആൽവിൻ അപ്പോഴാണ് ആലോചിച്ചത് ഒരു ഫോട്ടോ എടുത്തേക്കാം. ഇപ്പോൾ നമ്മുടെ ക്ലാസ് തുടങ്ങി. സാർ കുറേയധികം കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ബോറടിക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കും. സാർ കുറേ വാമ പരിപാടികളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് ആയിരുന്നു. ഓ വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് പുള്ളി വന്നിട്ട് പുള്ളിയുടെ കുറച്ച് ലൈഫ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പറയുന്നു, ഞങ്ങളവിടെ ബോറടിച്ചിരിക്കുന്നു. കുറച്ച് ഫ്രണ്ടിലിരിക്കുന്ന കുറച്ച് പിള്ളേരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതേപോലെ തന്നെ പുറകിലായിരിക്കുന്ന എല്ലാ ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവരൊരു കൊച്ചത്തെ തട്ടമൊക്കെ മടക്കി ഇട്ടു. അത് എനിക്ക് തോന്നുന്നത് തണുത്തിട്ടാന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ആലിനോട് ബാക്കിൽ ലിനു എന്തൊക്കെ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എൻ്റെ സൈഡിൽ ഭവിത നിൽക്കുന്നു, പിള്ളേരെല്ലാം ഓടി കളിക്കുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, അതിനിടയ്ക്ക് തന്നെ ഇടയ്ക്ക് ബോഹമിയാൻ വന്നിട്ട് കൈ കൊടുക്കുന്നു. അതേപോലെ തന്നെ സാറിന് കൈ കൊടുത്തു. പിന്നെ അതേപോലെ അവിടെ സെക്കൻഡ് ഇയേഴ്സ് ഫസ്റ്റ് ഇയേഴ്സ് കാർത്തിക് പ്രവീണാണ് വെറുതെ ഒരു പണിയിലാണ് സൈഡിൽ പോകുന്നത്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. മൊത്തം കലവില ശബ്ദങ്ങൾ കേൾക്കുന്നു. അങ്ങനെ ദേവതേ പോണു. അതെ പിടിച്ചു കൃഷി ഡോമിലേക്ക് വന്ന് എന്തൊക്കെ കൊടുക്കുന്നു, കൈയാണോ? ആ അത് തന്നെ കൈ കൈയ്യായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. ദേ വീണ്ടും കൈ കൊടുത്തു. അത് സാറിന് കൈ കൊടുത്തു. സാറിന് ചെയ്ത് ഇവിടെ ഏത് എവിടെ നിന്ന് വരുന്നതാണെന്ന് സാർ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്. അതെ വീണ്ടും ആൽവിൻ ജിജിയുടെ കയ്യിലെ ചെയിൻ ആണ് കാണുന്നത്. അത് ബോഹോമിയം വരുന്നു. ആ സെലിബ്രിറ്റി സെലിബ്രിറ്റി ടെൻ കെ ടെൻ കെ ടു സിക്സ് ആഷ വീണ്ടും വന്നു. അങ്ങനെ അങ്ങനെ മൊത്തം മൊത്തം ഓക്കെ ഓക്കെ. അങ്ങനെയാണ് ഫുള്ള് പരിപാടി. അങ്ങനെ ഈ പരിപാടി തീർന്നു. പിന്നെയാണ് ഈ എമിൾഡ എന്ന് പറഞ്ഞ കൊച്ച് എന്തൊക്കെയോ വലിയ ഇതിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും എല്ലാം മനസ്സിലായി വിശ്വസിക്കുന്നു. പിന്നെയാണ് നമ്മുടെ ഫർസാന എന്നൊരു കുട്ടി വരുന്നത്. ധൈര്യത്തോടെ എല്ലാം കാര്യങ്ങളും അവളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഏഞ്ചൽ മെറിനും ഋതികയും അമൃതയും എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. പുറത്തിന് അർജുൻ ബാക്ക് ചെയ്ത് ചിരിക്കുന്നുണ്ട്. എല്ലാവരും അതുപോലെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് പകർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാർ ഇതാ മൈക്ക് കൊച്ചിൻ്റെ കൈ കൊടുത്തേക്കുന്നു. കൊച്ചിതാ ആരെയൊക്കെ കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്. കൊച്ചാരെ ചൂണ്ടി കാണിക്കുന്നത്? സാറും അങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട്. ഹാ പറഞ്ഞിട്ട് സാറ് തലയൊക്കെ ആട്ടുന്നുണ്ട്. ഏ ഹേയ് എന്താ അവിടെ? ആ അതാ ഒരു മോൾ എണീക്കുന്നു. എല്ലാവരും ഞാൻ കൈ മിന്നിച്ചോണ്ടിരിക്കുന്നു. എന്താ ഇവിടെ പരിപാടിയാവും? ആ സാർ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിച്ചത്. ഇത് ഞാനാണല്ലോ. ആ ഹാ ഹാ എല്ലാവരും ചിരിക്കുന്നു, വർത്തമാനം പറയുന്നു. സാർ എന്തോ പറയുന്നുണ്ട്. എല്ലാവരും പി പി ടിയിലേക്ക് നോക്കാണ്, നോക്കുകയാണ് ഗൈസ്. യെസ് യെസ് യെസ്, പി പി ടി തന്നെ അവർ നോക്കുന്നത്. ഇതേ ഇവരെന്നെ കാണിക്കുന്നേ. അർജുൻ ഇടയ്ക്ക് എന്തൊക്കെയോ കോപ്രായം കാണിച്ചു, നല്ല കൂളാന്നാണ് വിചാരം, പക്ഷെ അങ്ങനെയൊന്നുമല്ല. പിന്നെ ഇത് അടുത്ത ഒരു സെഗ്മെന്റ് ആയിരുന്നു, കംഫർട്ട് സോൺ. ഇവിടെ എല്ലാവരും എല്ലാവരുടെയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏരിയ വന്നിട്ട് മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇടയ്ക്ക് ഇതേ നന്ദു ചിരിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്. അതേ സാർ ഇറങ്ങി പോകുന്നുണ്ട്, ക്രിസ്റ്റി ഇതേ ഇറങ്ങി പോകുന്നു. അങ്ങനെ സാർ എന്തൊക്കെയോ പറഞ്ഞ് പിള്ളേരെ അപ്രിഷിയേറ്റും ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ പറഞ്ഞ് അഭിനന്ദിക്കുന്നതാണ്. പക്ഷേ സോറി അപ്രിഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ എല്ലാവരെയും എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറേ വലിയ അതിന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാവരും തലയായിട്ടിരിക്കുന്നത്. ആൽവിൻ ജി ചെറുതായിട്ട് വായക്കോട്ട് പോയിട്ട് ബോർഡടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് സർക്കാരുമായി എന്തു പറയുന്നത്. അതാ എല്ലാവരും തിരിഞ്ഞു നോക്കുന്നു. അതെ ഒരു സിനിമ കാണിക്കാനുള്ള ഒപ്പുറപ്പാടാണ്. എല്ലാവരും സിനിമ കാണാൻ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരുടെയും മുഖത്തതിനുള്ള ആകാംക്ഷ കാണാനുമുണ്ട്. കുട്ടികളൊക്കെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ പറയുന്നത് കാണാം.
എല്ലാരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അതെ, കൊച്ചൊക്കെ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുന്നുണ്ട്. ആ അതെ, ജോസഫൂട്ടിന് ഇങ്ങനെ എന്താ ഇങ്ങനെ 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 നോക്കുന്നേ. പിള്ളേരൊക്കെ വർത്താനൊക്കെ പറയുന്നുണ്ട്, പറ്റില്ല സിനിമ കാണുന്ന. ആ പിള്ളേര് ഇത് പാട്ടൊക്കെ പഠിക്കുകയാണ്. റോസ് പിക്കെ റോസിന് വേണ്ടിട്ട് പഠിക്കുന്നാന്ന് തോന്നുന്നു. എന്തായാലും നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ട് കുട്ടികളൊക്കെ. വെരി ഗുഡ് മക്കളെ. അതപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോളിലെത്തിയിരിക്കുകയാണ്. സ്റ്റോളിലേക്ക് നോക്കി ആരൊക്കെയോ ഫോണൊക്കെ പിടിച്ച് നിൽക്കുന്നു, എന്തൊക്കെ അറേഞ്ച്മെന്റ്സ് ചെയ്യുന്നു. അതാ ആരൊക്കെയോ നിൽക്കുന്നു, അതായത് കൊച്ചു ബലൂണൊക്കെ പിടിച്ച് നിൽക്കുന്നു. അതാ സ്റ്റാളിലേക്ക് നമ്മൾ ക്ലോസപ്പിൽ വന്നേക്കുവാണ്. കളർഫുള്ളായിട്ടുണ്ടല്ലേ, രസമുണ്ട്. അതാ ഓറഞ്ച്, പച്ച, നീല, എല്ലാ കളറും ബട്ടർഫ്ലൈസൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പാണുണ്ട്. ഇപ്പുറത്തേക്ക് തിരിയുമ്പോൾ അതാ ഇവിടെ എല്ലാവരും എഴുതി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെക്കുറിച്ച് തന്നെ. എല്ലാവരും എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു. അതാ ഇപ്പുറത്താണ് ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹൂ സേസ് യു ആർ നോട്ട് പെർഫെക്റ്റ് എന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന ബോർഡാണ്. അവിടെ പിള്ളേർ ഫോട്ടോ ഒക്കെ എടുക്കാൻ, അതാ കണ്ടോ, അവിടെ നിൽക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാനുള്ള പ്ലാനിങ്ങിലാന്ന് തോന്നുന്നു. നല്ല ഇഷ്ടംപോലെ കളർഫുൾ ബലൂണൊക്കെ കിട്ടി തൂക്കിയിട്ടുണ്ട്. അതാ ഇവിടെ ആരാ നിൽക്കുന്നത് നോക്കട്ടെ. ഷാനിയെ കണ്ടു, അതാ ചറവറ ആ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഹൂ സേസ് യു ആർ നോട്ട് പെർഫെക്റ്റ് കിട്ടിയ ചാൻസ് വരുന്നേ മുതലാക്കും. പിള്ളേരൊക്കെ ഇവിടെ വേറെ സ്റ്റാളിലെന്തോ ഫേസ് പെയിൻറ്റിങ്, അതാ 10 രൂപയാണ് ഫേസ് പെയിൻറ്റിങ്ങിന്. പക്ഷെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അതാ കണ്ട അതിൻ്റെ ഇടയ്ക്കൂടെ കയറി നടക്കുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ ഇതാ അവിടെ ഒരു വൻ ജനാഘോഷം കാണാം. എന്താണാവോ നോക്കിയിരിക്കുന്നത് ആർക്കറിയാം. ആ അത് അവിടെ പിള്ളേരൊക്കെ എന്തൊക്കെയോ പറിച്ചുട്ടിക്കുന്നു, അതാ എഴുതുന്നു, ഒരുത്തിന് തല്ലു കൊടുക്കുന്നു. ആ എന്ത് രസം. ദേ ആ കൊച്ചുമുന്ന് എന്തൊക്കെയോ നോക്കുന്നു. ആ അതെ, അവിടെ കുറച്ച് ഗ്യാങ്ങനെ കാണാം. അവരെന്ത് പാട്ട് പാടി കൊടുക്കുമെന്ന് തോന്നുന്നു. ആ പിള്ളേരൊന്നും ഒട്ടും തന്നെ മടിക്കാതെ എല്ലാ ഫ്ലവറും തന്നെ എടുക്കാൻ നോക്കുന്നുണ്ട്. ആ ഏതാ ഒരുത്തൻ പാട്ട് നിന്ന് കേൾക്കുന്നുണ്ട്. അവിടെ നല്ല ചൂടുണ്ട്, കൊച്ചു കിടന്ന് വീശുന്നൊക്കെയുണ്ട്. ആ നല്ല കാറ്റ്. ആ അതെ അതെ അതെ, കൊച്ചു നന്നായി വീശുന്നു. എന്തൊരു തിരക്കാണല്ലേ. അതെ, എലിസബത്ത് ആ ബെഞ്ചിന്റെ മേളിലൊക്കെ കേറ്റി. ഷാനിയുടെ മരകയുടെ ഒരു നല്ലൊരു സെൽഫി, സെൽഫ് വീഡിയോ. ചിരിയിലെല്ലാം ഉണ്ട്. പിന്നെ ഫേസ് പെയിന്റിങ് കാണിക്കുന്നതാണ്. അതേ കണ്ടം, ആ കണ്ടം, ഇതാ കണ്ടം കൂടെ കൂടിയിരിക്കുന്നു സെൽഫ് വീഡിയോ. അതെ അതെ ഗൈസ്, ആ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സൈക്കോളജി. ഇതെന്താണ്, ഇത് ലാബ് എക്സിബിഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കൊറേ കോട്സ് ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള പൂമ്പാറ്റയുണ്ട്, സ്റ്റാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ സൈക്കോളജി ലാബ്. കുറെ പേര് ലാബ് എക്സിബിഷൻ ഒക്കെ കാണാൻ വന്നിട്ടുണ്ട്. അതേ ക്രിസ്റ്റി ഉണ്ട്, അതേ ബോർഡിലും ലാബ് എക്സിബിഷൻ എന്നൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. സജന ആണെങ്കിൽ ആ സജന നോക്കിച്ചിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ സിസ്റ്ററാണ്. പിന്നെ ദാ ലിനു ഉണ്ട്. പിന്നെ കുറെ പേര് ലാബ് എക്സിബിഷൻ കാണാൻ വന്നിട്ടുണ്ട്. ദീപക്ക് ദാ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. വർഷ വർഷ തലയിലൊക്കെ നോക്കി എന്തൊക്കെയൊക്കെ തലയിലൊക്കെ പിടിക്കുന്നുണ്ട്. ആ ഞങ്ങളുടെ വരദാ മിസ് ആണ് അവിടെ നിക്കുന്നേ. എന്റെ ദൈവമേ, ഞാൻ പറയണ എല്ലാം കൊളായി പോവാണല്ലോ. എന്താണേലും ലിനു സെൽഫി എടുക്കണു. സച്ചിന് കാര്യമായിട്ട് എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണ്ടേ. ഞാൻ എന്താ, ആ അതെന്റെ കയ്യിലിരിക്കണ മറ്റേ ഇഷിഹാറാസ് ടെസ്റ്റ് ആണ്. പക്ഷെ എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. നന്ദുദാ കൊച്ചിനോട് ഇങ്ങനെ അടിപൊളി പാട്ട്.